ഗൈസ് ആ പേരൊന്ന് വായിച്ചേ, തൈപ്പറമ്പിൽ. യോധ കണ്ട എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇത് തൈപ്പറമ്പിൽ ജോക്കറാണ് ട്ടാ. പ്രിയോ നോക്കണേ കേട്ടോ, ഇതെന്ത് സംഭവം എന്നുള്ളത്. ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ. എൻ്റെ ഭയങ്കര വലിയൊരു ആഗ്രഹമാണ് ഇന്ന് നിറവേറിയിരിക്കുന്നത്. കുറേ നാളായിട്ട് ഞാനിത് വാങ്ങണം എന്നുള്ളതിലേക്കണായിരുന്നു. കുറേ നാൾ ഞാൻ വിചാരിച്ചു ഇത് ഇത്ര എക്സ്പെൻസീവ് അല്ലേ, ഞാനിങ്ങനെ വാങ്ങും, അത് മാത്രമല്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ കുറേ നാൾ പോയി. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, നമ്മളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ കൊണ്ടുനടക്കണമെങ്കിൽ നമ്മളതെന്തായാലും അത് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EMI എടുത്ത് സാധനം കൂടെ വാങ്ങി. ഇതാണ് ആ സാധനം. കുറേ നാളായിട്ട് നമ്മുടെ ചാനലിലെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതിൻ്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കണമായിരുന്നു. സൗണ്ട് ക്വാളിറ്റി അത്യാവശ്യം മൈക്കൊക്കെ വെച്ചിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പിന്നെ എൻ്റെ കുറച്ച് മടിയും കാരണങ്ങളെക്കാൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറ്റേ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോഴാണ് സൗണ്ടൊക്കെ പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും പിന്നെ മറ്റുള്ളവരുടെ വീഡിയോസ് പോലല്ലേ, നമ്മളൊരു കൂടാരത്തിൻ്റെ അകത്തുനിന്ന് വീഡിയോ ചെയ്യുന്ന ആളല്ല, എപ്പോഴും പുറത്ത് പോയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പുറത്തെ നോയ്സ് എല്ലാം വെച്ച് നോക്കുമ്പോഴേക്കും ഈ മൈക്ക് സത്യം പറഞ്ഞാൽ കിടിലൻ മൈക്കാണ്. എൻ്റെ ടൈപ്പ് ഓഫ് വീഡിയോസിന് ഞാൻ ലോകത്തെ ഏറ്റവും നല്ല മൈക്ക് മേടിച്ചാൽ പോലും എന്തായാലും നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതെനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ് എൻ്റെ സൗണ്ട് ക്വാളിറ്റിയിൽ. പക്ഷേ വീഡിയോ എനിക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചുകൂടി സെറ്റപ്പ് ആവണം എന്നുള്ള ഒരു വിചാരം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലെൻസ് മേടിച്ചിരിക്കുന്നത്. കുറേ പേരെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ വീണ്ടും ഒരു പ്രൈം ലെൻസ് മേടിച്ചെന്നുള്ളത്. അതെ, ഇതൊരു പ്രൈം ലെൻസാണ്. ഇത് സിഗ്മയുടെ 16mm 1.4 ആപ്പച്ചർ വരുന്ന ഒരു DCDN ആയിട്ടുള്ള കണ്ടംപററി ലെൻസാണ്. അത്യാവശ്യം പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്. ഇതെനിക്ക് ആമസോണിൽ ഏകദേശം ഒരു 8,000 രൂപ എടുത്ത് ഡിസ്കൗണ്ട് കിട്ടി. അതെ, 8,000 അല്ല, ആക്ച്വലി 9,000 രൂപ എടുത്ത് ഡിസ്കൗണ്ട് കിട്ടി. ഇത് 39,000 രൂപയാണ് ഈ ലെൻസിൻ്റെ പ്രൈസ്, ലെൻസ് മാത്രം കേട്ടോ. അപ്പം ഇതിൻ്റെ മൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ തരം മൗണ്ടിങ്ങിൽ കിട്ടും. കാനൻ്റെ മൗണ്ട്, അതായത് എൻ്റെ M50ക്ക് പറ്റിയ മൗണ്ടിൽ കിട്ടും. സോണിയുടെ മൗണ്ടിൽ കിട്ടും. പാനസോണിക്കിൻ്റെ ലൂമിക്സിൻ്റെ എന്താണ് അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു, എന്താണ് മൈക്രോ 4/3 അങ്ങനെ എന്തോ സാധനമാണ്, ആ മൗണ്ടിൽ കിട്ടും. അങ്ങനെ പല സാധനത്തിൽ കിട്ടും. ഫ്യൂജിയുടെ ആസ്പെറിക്കൽ അതിൻ്റെ മൗണ്ടിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ M50ക്ക് പറ്റിയ മൗണ്ട് ഇതാണ്. ഏകദേശം എല്ലാത്തിനും ഒരേ പ്രൈസൊക്കെ തന്നെയാണ് വരുന്നു പോകുന്നത്. അപ്പോൾ എനിക്കിത് 39,000 രൂപയുടെ സാധനം എനിക്ക് ആമസോണിൽ നിന്ന് കിട്ടിയത് ഏകദേശം 31,000-നാണ്. അപ്പോൾ ഞാനിത് വാങ്ങിയത് EMIയിലാണ്. നമ്മുടെ സ്വന്തം എൻ്റെ കൂട്ടുകാരനായ സഹൃദയനായ എൻ്റെ പ്രിയ സുഹൃത്ത് ഡിനുയുടെ ATM കാർഡിൽ നിന്നാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ തവണകളായി 6 മാസത്തിൽ ഇത് അടച്ചു തീർക്കാം എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. പിന്നെ എനിക്കറിയാം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാനൊന്നും നോക്കിയത് ഇത് അങ്ങോട്ട് വാങ്ങി. കാരണം നമ്മുടെ ചാനലിലെ ക്വാളിറ്റി എന്തായാലും ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു മനസ്സോടുകൂടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് 1.4 ആപ്പച്ചറാണ് വരുന്നത്. അപ്പോൾ ബാക്കി സൈഡൊക്കെ മൊത്തം പുകയായിരിക്കും എന്നൊക്കെ സലീം കുമാർ പറഞ്ഞ പോലെ ഇത് മൊത്തം ബ്ലർഡ് ആയിരിക്കും സൈഡൊക്കെ. ഞാൻ ഫോക്കസ് ചെയ്യുന്ന സാധനം ഒഴികെ ബാക്കി എല്ലാം ബൊക്കേ എന്നും പറഞ്ഞ് കിടക്കും കേട്ടോ. അതായിരിക്കും എൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഔട്ട്പുട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ക്യാമറ മേടിക്കാനുള്ള വില എൻ്റെ M50ക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 44,000 രൂപയായിരുന്നു. ഇതിന് ഏകദേശം അതിൻ്റെ അടുത്ത് വില വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നിങ്ങൾക്ക് വിൽക്കാമല്ലോ. അതിൻ്റെ MRP 39 ആണല്ലോ. അപ്പോൾ ഇത് ഓഫറൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആമസോൺ കനിഞ്ഞുകൊണ്ടും പിന്നെ കാർഡിൻ്റെ ഓഫറും എല്ലാം കൂടി കൊണ്ട് എനിക്ക് പൈസ കുറച്ച് കിട്ടി. അപ്പോൾ ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോസ് കണ്ട് നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ജെന്യുവിനായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനോടാണ് നന്ദി പറയുന്നത്. കാരണം എനിക്ക് ഇന്ന സാധനങ്ങളൊക്കെ മേടിക്കാൻ അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനുള്ള ഊർജ്ജം നൽകുന്നത്, അല്ലെങ്കിൽ വ്ളോഗിങ്ങിനെ ഇഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള ആ മനസ്സുണ്ടാക്കി തരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഫാമിലി ഫ്രണ്ട്സും എല്ലാവരുമാണ്. പിന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്തിനാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്.
ഉള്ള കാര്യം എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയുന്നതിനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എന്നും തുറന്നു പറച്ചിലുകളുടെ ഒരു കലവറ തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ ഈ ക്യാമറയിലൂടെ ലോകത്തോട് വിളിച്ചു പറയും. അപ്പോൾ എന്താണ് അത് കുറച്ചുകൂടി ഭംഗിയോടെ വിളിച്ചു പറയാനാണ് ഇത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ക്ലാരിറ്റി കാണാൻ പറ്റും. അപ്പം ഞാൻ സ്പെഷ്യലായിട്ട് ഇതിൻ്റെ പ്രത്യേകിച്ച് ക്ലാരിറ്റി ഒന്നും എടുത്ത് കാണിച്ച് തരണമെന്നാണ് തോന്നണത്. പക്ഷെ എന്നാലും നിങ്ങൾ ഇത്രയും വരെ വീഡിയോ കണ്ട സ്ഥിതിക്ക് ഇതിൻ്റെ കുറച്ച് ക്ലാരിറ്റി കാണുന്ന വീഡിയോസൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കുറച്ച് സാമ്പിൾ ഷോട്ട്സൊക്കെ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനം എത്രത്തോളം സെറ്റപ്പാണെന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ കൂടെ ഇവനുണ്ടാവും. അപ്പോൾ നമ്മുടെ ക്യാമറ M50യുടെ ഒരു എന്താ പറയുക ഫുൾ ഓൺ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ഈ ലൈനപ്പിൽ തന്നെ വേറെ 2 ലെൻസും കൂടി ഉണ്ട്. ഒരു 58 or 55 അങ്ങനെ എന്തോ MM ഒരു ലെൻസും കൂടി ഉണ്ട് 1.4ൻ്റെ തന്നെ. പിന്നെ ഒരു 30 ഉണ്ട്. അപ്പോൾ 30 55 എനിക്ക് വേണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള കിറ്റ് ലെൻസ് 40x55 ആണ്. പിന്നെ മറ്റേ പ്രൈം ലെൻസ് എൻ്റെ കയ്യിലുള്ളത് 50 ആണ്. നിഫ്റ്റി 50 എന്ന് പറയും, കാനഡ തന്നെ ലെൻസാണ്. 1.8 ആണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു വൈഡായിട്ടുള്ള ലെൻസാണ്. അപ്പോൾ വൈഡായിട്ടുള്ള നല്ല ലൈറ്റൊക്കെ കയറുന്ന കിടിലം ബൊക്കെയൊക്കെ കിട്ടുന്ന ലെൻസ് ഇതായതുകൊണ്ടാണ് ഇത് വാങ്ങിയേട്ടാ. പിൽക്കാലത്ത് നമ്മൾ ക്യാമറയും പറ്റുമ്പോൾ അപ്ഗ്രേഡ് ചെയ്യും. തീർച്ചയായിട്ടും ഒരു ഫുൾ ഫ്രെയിം ക്യാമറയിൽ ഗംഭീര ക്വാളിറ്റിയിൽ 4K അല്ലെങ്കിൽ മുകളിലേക്ക് 8K എന്താണെന്ന് വെച്ച രീതിയിൽ നമുക്ക് ചാനൽ സെറ്റ് ചെയ്യാനുള്ള എല്ലാ മനസ്സും എനിക്കുണ്ട്. കാശാണ് ഇപ്പം ഇല്ലാത്തത്. കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഒരു മടിയും കൂടാതെ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ വാങ്ങും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം സപ്പോർട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തരാം. അത് നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ എങ്ങനെ വേണം ഒന്നും പറയുന്നില്ല. അത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം, ആഡ്സ് കണ്ട് സപ്പോർട്ട് ചെയ്യാം, അല്ല നമ്മളെ എന്താ പറയുക അടിയിൽ ഗൂഗിൾ പേയുടെ ലിങ്ക്സ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, നിങ്ങൾക്ക് എന്താണോ വിശ്വാസം, ആ രീതിയിൽ ചെയ്ത് വെച്ചാൽ മതി. ഞാൻ ആരോട് ഇന്ന ചെയ്യുന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നേ ദിവസം വരെ ഞാൻ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വന്നു തൊട്ട് ഇന്ന് വരെ നമ്മുടെ കൂടെ നിന്ന് ചങ്കായിട്ട് നിന്ന കംപ്ലീറ്റ് സബ്സ്ക്രൈബർ ഫാമിലിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. എന്തായാലും ഇതുപോലുള്ള വീണ്ടും നല്ല ടെക്കൊക്കെ മേടിച്ച് ഞാൻ നമ്മുടെ ചാനലിലേക്കുള്ള ഔട്ട്പുട്ട് സെറ്റപ്പ് ആക്കും. കണ്ടൻസ് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ അടിപൊളിയാക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മോനുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരാരും എന്നോട് ഇന്ന അങ്ങനെ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇത് ചെയ്യരുതെന്നൊന്നും പറയാറില്ല. പക്ഷേ എനിക്കൊരു മകൻ അല്ലെങ്കിൽ ഒരു ചേട്ടൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രാവലൊന്നും എനിക്ക് പോയി വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, സ്കേറ്റിംഗ് വ്ളോഗ്സ് എവിടെയാണ്. ആക്ച്വലി സ്കേറ്റിംഗ് ചെയ്യാൻ എൻ്റെ കാല് ഇപ്പം എൻ്റെ ഒരു ഇതിന് കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര എൻ്റെ ഉള്ളിൽ ഇപ്പോഴും എല്ലാ ദിവസവും സ്കേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ കാല് ഒന്ന് എന്താ പറയുക സെറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പുലി എന്താണ് അടങ്ങിയിരിക്കുന്നത്, കുതിക്കാൻ വേണ്ടി, അതാണ് സംഭവം. അപ്പോൾ ഞാൻ കാലൊക്കെ ഒന്ന് റെഡിയാക്കി ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് സെറ്റപ്പായിട്ട് ഞാൻ എന്തായാലും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള വരുന്ന വീഡിയോസൊക്കെ ഞാൻ അധികം മടി കൂടാണ്ട് എപ്പോഴും ക്യാമറ തന്നെ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഓരോരോ പുതിയ ഗാഡ്ജറ്റ്സ് ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓരോ EMIകൾ ഞാൻ അടച്ചുകൊണ്ടിരിക്കും. അതൊക്കെ എന്തായാലും എൻ്റെ കൂട്ടുകാരെല്ലാവരും എനിക്ക് കാർഡൊക്കെ തന്നെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കപ്പോൾ വേറെ വീഡിയോ കാണാം. അപ്പോൾ നാളെ വീണ്ടും റെഗുലർലി നമ്മുടെ വീഡിയോസ് വരും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയുക. അത് കൊള്ളാലോ, അത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടാ. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്കാണ് എന്തായാലും. പേപ്പർ വർക്ക് പിന്നീട് ആവശ്യം വരും. ഇപ്പം നമ്മൾ വലിച്ചെറിയും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും പറ്റുമ്പോൾ മൂഞ്ചുമ്പോൾ നമ്മളത് എടുത്തിട്ട് വായിച്ചു നോക്കും. എനിക്ക് ഇത് ഓർമ്മ തന്നെ. ഇതെന്താ ബർഗറിന്റെ കവറോ? മോട്ടറാ? എന്ത് മോട്ടർ? ഇത് ശരിയാട്ടാ. അങ്ങനത്തെ ഒരു ഇതിനകത്തിരിക്കുന്ന സാധനം. ഓ, ഇതെന്താ പീരങ്കിയോ? നല്ല വെയിറ്റുള്ള ലെൻസാ. അയ്യോ, പൊട്ടിച്ചു, എന്റെ ലെൻസ് പൊട്ടിച്ചു. ഇനി മര്യാദ ഫോട്ടോസ് എടുത്ത് തന്നില്ലെങ്കിൽ ഞാൻ പറയും, എന്നെ ഓരോ ലെൻസ് എടുക്കാൻ പറയും, ആ ലെൻസിൽ അടിപൊളി ഫോട്ടോ എടുത്തരാണ്. എന്നിട്ട് ലാസ്റ്റ് ആ ലെൻസ് വെച്ചപ്പോഴും ഈ ലെൻസ് അല്ല വേറെ ലെൻസ് ഇട്ടാലാണ് ഇതിന് നല്ല ഫോട്ടോ എടുക്കാം. അത് ഫോട്ടോ എടുക്കുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ. ഓരോ ടൈപ്പ് സംഭവങ്ങൾക്ക് ഓരോ ലെൻസ് വേണം. അങ്ങനെ ലോകത്ത് ഒരു ലെൻസ് ഇറക്കിയാൽ പോലും എല്ലാവർക്കും.
കണ്ടാ മതി. എല്ലാം തേഞ്ഞ ഒരു ലെൻസ് ആരും ഇറക്കിയിട്ടില്ല. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഐശ്വര്യം ഉണ്ടെന്ന് നോക്കാം. നീയാണ് എന്തായാലും പൊട്ടിച്ചേക്കണത്. ഗൈസ്, ഇതാണ് അപ്പം ഈ ലോ ലൈറ്റ് ഈ ലെൻസിൻ്റെ ഒരു പ്രത്യേകത കേട്ടാക്കണ്ട. ഇപ്പം നല്ല രാത്രിയാണ്, പക്ഷേ നല്ല ഒരു ഗ്ലോ ഉണ്ടാവും നമുക്ക്. കണ്ടില്ലേ, നല്ല ബ്ലറായിട്ടിരിക്കണില്ലേ? കാരണം പൊതുവെ സൂം ചെയ്യുമ്പോഴൊക്കെ M50യുടെ കിറ്റ് ലെൻസിൽ ഇങ്ങനെയൊക്കെ വരാറുള്ളൂ. അതും ഇതിൻ്റെ ആപ്പച്ചറും 1.4 ആണ്. അപ്പം നല്ല ബ്ലറി ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടും കേട്ടാ. കണ്ട പുറകിക്കുന്ന ഇവരൊരാൾ വന്ന് നിന്നാൽ ബ്ലറായിരിക്കും. ഇത് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടാ. അയ്യോ, എൻ്റെ തലയിലാണ് കയറിയത്. ഇപ്പോൾ കാണിച്ചു തരാ. ഇപ്പോൾ റിയോനെ തന്നെ കണ്ടില്ലേ, നല്ല ബ്ലഡായിട്ടിരിക്കും ആള്. റിയോ ഹൈവറ ഹൈവറ റിയോ നോക്കണേ കേട്ടോ, ഇതെന്ത് സംഭവം എന്നുള്ളത്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇവിടെ പറയുന്നു, നാളെ വേറെ വീഡിയോ ആയിട്ട് കാണാം. നിഖിൽ സൈനിങ് ഔട്ട് ഫ്രം ദ ചാനൽ. ബൈ ബൈ.